ചുറ്റിനുള്ള കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഇപ്പൊ നല്ല മഴ ചാറുന്നുണ്ട്. മഴയേ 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 മനസ്സിൽ മഷിയായുതിരും നിറമേ ഉയിരിൻ തൂലികയിൽ നിറയും പെൺനിറമേ നീവൽ പ്രാവായി പാടും നീ നിറമേ നിറമേ നീരും നോവിൽ പുൽകും തേന്നിറമേ മഴയേ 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 മനസ്സിൽ മഷിയായുതിരും നിറമേ വാതിൽ ചില്ലിൽ പുലർമഞ്ഞു പോലെ ഏതോ സ്വപ്നം ഉണർന്നു മെല്ലെ വിരലും വിരലും പതിയെ ചേരുന്ന നേരം ഉലയും മിഴിയാൽ ഞൊടിയിൽ തെന്നി മാറിയെന്തേ മഴയേ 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 മനസ്സിൽ മഷിയായുതിരും നിറമേ. ഞങ്ങളുടെ വീട്ടിലുണ്ടായ പച്ചക്കറികളാട്ടോ, അപ്പൊ അത് പറിക്കാൻ വന്നതാണ്. In my veins, I've been driving this train. Years in this lane, there's no stopping this flame. Cause I came to the game and I changed it to play how I like, rearranged it to my own domain. Yeah, I got what it takes, made lots of mistakes, taking shots, skipping breaks, feeling lost, feeling great, popping off, singing straight, never stopped, never changed. All the squad here to play and I've got something to say, yeah. I work hard each and every day, I get lost in the words I say. I don't push pause, no I push play. I won't stop till I make a change. I withdraw on the things I make. I turn flaws into flawless traits. I build tall, never capped in space. I won't stop till I hear him say, oh, oh, la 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 la, la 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 la, oh, oh. And I'm up again. I got tired eyes, need a cup of blend. That's right, in the AM, that's my only friend. No light, just the sun coming up on the horizon. I lose track of time, yeah, I move fast and climb a new class divine, yeah, true passion shines. And I'm through passing time, I choose stacking dimes. You snooze half the time while I move passing by. I work hard each and every day, I get lost in the words I say. I don't push pause, no I push play. I won't stop till I make a change. I withdraw on the things I make. I turn flaws into flawless traits. I build tall, never capped in space. I won't stop till I hear him say, oh, oh, la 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 la. പക്ഷെ അത് പഴുക്കാൻ കുറച്ച് സമയം എടുക്കും. ഇരുമ്പുള്ളിയുടെ മരമാണ്. ചെമ്മിച്ചാറ് വെച്ചാണ്ടല്ലോ നല്ല ടേസ്റ്റാ. പൊടിയാട്ടോ, മഴയാട്ടോ, അതുകൊണ്ടാണ് ഞങ്ങൾ പൊടിയെടുത്തത്.
പ്രിനഞ്ചറിയുടെ പ്ലാന്റ് ആണ് ഉണ്ടായിരിക്കുന്നത്. ഇത് മൂത്തട്ടില്ല കേട്ടോ, ഇത് പച്ചയാണ്. മൂക്കുമ്പോ റെഡ് കളറായി. ഇത് സീതപ്പഴം കേട്ടോ. അപ്പൊ ഇവിടെ രണ്ടുമൂന്നെണ്ണം പഴുത്തെടുപ്പുണ്ട്. അപ്പൊ ഞാനത് പറിക്കാൻ വേണ്ടി വന്നു. അല്ലെങ്കിൽ കിളികളൊക്കെ കൊത്തിക്കൊണ്ട് പോകും. ഇതിന് പഴുത്തിഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആണ്. ഉള്ളിൽ തുറക്കുമ്പോ തന്നെ അതില് വൈറ്റ് കളറാണ്, പിന്നെ കുരു ബ്ലാക്ക് കളറാണ്. അപ്പൊ നമ്മളുടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ രണ്ടുമൂന്നെണ്ണമൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. അപ്പൊ ഞാൻ സിരപ്പഴം പഴിച്ചെടുത്ത് കേട്ടോ. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആണ്. ഇത് പൊട്ടിക്കുമ്പോ ഇത് പാടാണ് കേട്ടോ. ഇതിപ്പോ ഞാൻ പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മൂത്ത് കഴിയുമ്പോ നല്ല ടേസ്റ്റ് ആണ്. നല്ല ഗുണമുള്ളതാട്ടോ, നിങ്ങൾ എല്ലാരും കഴിക്കണം. ഇത് ഞാറലാട്ടോ, ഇത് പഴുത്തിട്ടില്ല. ഷുഗർ വരുമ്പോ നമുക്ക് അടക്കില്ലേ, നമുക്കിത് ചതച്ചിട്ട് കഴിക്കാവുന്നതാണ്. ഇത് റെഡ് കളറാട്ടോ, കുറച്ചുകൂടെ കഴിയുമ്പോ ഇത് പൂപ്പിളാവും. ഇത് കറി ലൂസ് എന്ന് പറഞ്ഞിട്ടില്ലേ. ഇത് കൊള്ളിയാണ് കേട്ടോ. പുഴുങ്ങിയൊക്കെ കഴിക്കണം, ആരോഗ്യത്തിന് നല്ലതാണ്, നല്ല ടേസ്റ്റ് ആണ്. ഇത് കുടംപുളിയുടെ ട്രീ ആണ് കേട്ടോ, ഈ മീനിലൊക്കെ ഇടുന്നത്. ഇവിടെ വാഴക്കൊല ഉണ്ടാവും. ഇത് ആക്ച്വലി നല്ല ടേസ്റ്റ് ആണ്. പാഷൻ ഫ്രൂട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ. ഇതിന് ഭയങ്കര പുളിയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ പഞ്ചസാരയൊക്കെ ചേർത്തോണം ഞാൻ മിക്സി കഴിക്കുന്നത്. അപ്പൊ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.